അപ്പോൾ നമ്മളിന്ന് തമിഴ്നാട്ടിനകത്ത് കണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റൈലിലേക്ക് എങ്ങനെ നമ്മുടെ ഇമേജ് മാറ്റിയെടുക്കാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുമ്പേ നമ്മൾ ഇമേജ് എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു ഇമേജ്, ഓക്കെ, ബാക്ക്ഗ്രൗണ്ടൊക്കെ കൂടെയുള്ള ഒരു ഈ ഒരു ഇമേജാണിത്. അരുൺ സ്മോക്കിയാണ്, അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫോട്ടോ ഞാൻ ഡൗൺലോഡ് ചെയ്താണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു പുള്ളിക്കാരനെ. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഞാൻ പിക്സാർട്ടിനകത്തേക്ക് കട്ട് ചെയ്തു. പിക്സാർട്ടിനിട്ടിട്ട് കട്ട് ചെയ്ത ഒരു ഫോട്ടോ ആണ് ഇത്. കട്ട് ചെയ്ത ഈ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരുന്നില്ല, വേറൊന്നും കൊണ്ടല്ല, ഓൾറെഡി ഞാൻ ചെയ്തു. ഇനിയിപ്പം പിന്നെയും കട്ട് ചെയ്യുന്നത് ഇതിനകത്ത് തന്നെ കാണിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, വീഡിയോയുടെ ലെങ്ത് കൂടും. ഡെസ്ക്രിപ്ഷനകത്ത് ഞാൻ ആ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ള, അതിനായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കട്ട് ചെയ്യാൻ അറിയാത്ത ആൾക്കാർ ആ ഒന്ന് കണ്ടു നോക്കുക ഫസ്റ്റിൽ. പിന്നെ ഈ ഒരു സാധനമുണ്ട്, റിംഗ് ലൈറ്റ്. ഇതൊരു ഫോഗാണ്, ഇത് ഡൂഡിൻ്റെ ഇമേജാണ് മുമ്പേ കട്ട് ചെയ്തൊരു സാധനം. ഇത് ഞാൻ ഈ ഒരു റിംഗ് ലൈറ്റ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അതായത് ആ ഒരു തമിഴ്നാട്ടിലുള്ള എഫക്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യുക എന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ ഒരു ഇമേജ് നമ്മൾ പിക്സാർട്ടിനകത്തേക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ സ്മോക്കിയുടെ ഇമേജ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് ബാക്ക്ഗ്രൗണ്ട് വന്നിരിക്കുന്നത്. ഗാലറിയിൽ സ്മോക്കിയുടെ ഇമേജ്, ഓക്കെ, ഇമേജ് ആഡ് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യണം, ഇമേജ് എത്ര വലുപ്പത്തിൽ വേണോ ആ ഒരു വലുപ്പത്തിൽ വെക്കുക. എനിക്ക് ഒന്ന് കുറച്ചും കൂടി വലുതാക്കണം എന്ന് തോന്നുന്നു. ഓക്കെ, ആ ഒരു ഹെഡ് നമുക്ക് ഇമേജ് എന്ത് ചെയ്യാം, കോൺട്രാസ്റ്റ് ഒക്കെ കൂട്ടി സാച്ചുറേഷനൊക്കെ കുറച്ച് കൂടെ കൂട്ടി ഷേഡോസ് വേണമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ടിക്ക് കൊടുക്കുക, ലെഫ്റ്റ് സൈഡിൽ ടിക്ക് ആണ്ടല്ല, ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തു, അതിന് ശേഷം നമുക്ക് അടുത്ത ഫോഗ് നമുക്ക് ആഡ് ചെയ്യണം. ഈയൊരു ഫോഗ് ആഡ് ചെയ്യാം, എത്ര വേണം അതിനനുസരിച്ച് ഇഷ്ടത്തിൽ. ഒന്നുകൂടെ ഡ്യൂപ്ലിക്കേറ്റ് വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം, ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുക, കുറച്ച് കൂടുതലായിട്ട് വരും. പിന്നെ ഒന്നുകൂടെ ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുക, അതിനുശേഷം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ലെഫ്റ്റ് സൈഡിനകത്തേക്ക് ഇച്ചിരി കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ഗ്രേഡിയൻ്റ് കളർ കൊടുക്കണ്ടേ, അതിന് എന്ത് ചെയ്യാം, മോസ്റ്റ്ലി അത് ഡ്രോനകത്ത് പോവുക, ഡ്രോ കൊടുക്കുക. പക്ഷേ നമുക്ക് കളർ ഏത് വേണമെന്ന് വെച്ചാൽ കളർ സെലക്ട് ചെയ്യുക, ടിക്ക് കൊടുക്കുക, ഒരു സ്ട്രോക്കിൽ വലിക്കുക. ഓക്കെ, സ്ട്രോക്ക് നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ ബ്രഷിനകത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രഷ് എടുക്കാം. ആ ഒരു ഞാനിപ്പോൾ ഈ ഒരു സ്ട്രോക്കിൽ വരച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇതാണ് ലേയേഴ്സ് ഓപ്ഷൻ. അപ്പോൾ നമ്മൾ അതിനുശേഷം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഓവർലേ കൊടുക്കുക. ഓക്കെ, മാറ്റി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. മൾട്ടിപ്ലൈ, ലൈറ്റൺ, ഓവർലേ, ഞാൻ ഓവർലേ കൊടുത്തിരിക്കുകയാണ്. അതിന് ശേഷം ട്രാൻസ്ഫോം ക്ലിക്ക് ചെയ്യുക, ആ ഒരു ഇമേജ് ഉണ്ടല്ലേ. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വേണമെങ്കിൽ ഒന്ന് മാറ്റി നോക്കുക, ചിലപ്പം
ഓവർലേ വർക്കായിന്ന് വരില്ല. അതായത് ഒന്നെങ്കിലും മാറ്റി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഓവർലേ ആണ് കൊടുത്തിരിക്കുന്നത്. എന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഒരു ബ്രഷ് കൂടെ എടുത്തിട്ട് നമുക്ക് റൈറ്റ് സൈഡിലേക്കും കൂടെ വരച്ചിടാം. ഓക്കെ, ടിക്ക് കൊടുത്തു, ഡ്രോ കൊടുക്കുക, ഡ്രോ എടുത്തു, കളറ് മാറ്റണം, എനിക്ക് ഒരു ബ്ലൂയിഷ് വരച്ചു. ഓക്കെ, ലെയറിന് ഓപ്ഷനിൽ പോവുക, ഇവിടെ പോവുക, നോർമലിൽ മാറ്റുക, ഓവർലേ കൊടുക്കുക, റൈറ്റ് ക്ലിക്ക്, മൂന്നിനത് ക്ലിക്ക് ചെയ്യുക, ട്രാൻസ്ഫോം കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് സ്റ്റിക്ക് കൊടുക്കുക, സേവ് ചെയ്യുക. കണ്ടോ, ആ സ്മോക്കിയുടെ ഇമേജ്, ആദ്യത്തെ ഇമേജ് മറ്റേ ഇമേജ് നമുക്ക് കമ്പയർ ചെയ്യാം. ഇത് ഞാൻ മുമ്പേ ചെയ്ത് വെച്ചതാണ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒന്നുകൂടി ചെയ്തതാണ് ഈ സ്റ്റൈലിൽ. ഇത് ഡൂഡിൻ്റെ ഒരു ഇമേജ്, ഈ ഇമേജ് ഞാൻ കട്ട് ചെയ്തു, പ്രോപ്പറായിട്ട് കട്ട് ചെയ്തില്ല, പക്ഷേ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു ഇമേജിൻ്റെ ഔട്ട്പുട്ട്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.